നമ്മുടെ SRRA വേഴ്സസ് ELD, അതായത് ELD ആണ് ഇന്ന് അറ്റാക്കിങ്, അതേപോലെ SRRA ആണ് നമ്മുടെ ഡിഫെൻഡിങ്. നമ്മുടെ ഇത് KVA നമുക്ക് SRRAക്ക് വേണ്ടി ഇത് കൊടുത്തായിരുന്നു, ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. അപ്പൊ തന്നെ ELD മെമ്പേഴ്സ് പുഷ് ചെയ്ത് കേട്ടിട്ടുണ്ട്, നമ്മുടെ ELD മെമ്പേഴ്സ് നമ്മുടെ SRRA ആ ഒരു വഴി കൂടെ തന്നെ പോയിട്ടുണ്ട്. എന്തായാലും ഇൻഫ്ലുവൻസ് എടുക്കാൻ നോക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ELDക്ക് കുറച്ച് പേർക്കൊക്കെ നല്ലപോലെ ടാഗ് ഇട്ടിട്ടുണ്ട്. അവർക്ക് എന്തായാലും ഇനി എന്തായാലും നല്ല പോലെ ടാഗ് ഇട്ടിട്ടുണ്ട്. അവർക്ക് എന്തായാലും ഇനി ഹെൽത്ത് അടിക്കണം. സോ അവർ ഹെൽത്ത് അടിച്ചിട്ട് വരട്ടെ, അതുവരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ സൈഡിൽ കൂടെ ELD മെമ്പേഴ്സ് പോകുന്നുണ്ട്, പല പല സൈഡിൽ കൂടെ ELD മെമ്പേഴ്സ് പോകുന്നുണ്ട്. 2, 3, 4 ചാറ പറ അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് നമ്മുടെ ELD മെമ്പേഴ്സ്. അപ്പോൾ അങ്ങ് അറ്റത്തൊരു നമ്മുടെ SRRA വണ്ടിയാണ് അല്ല, ELD മെമ്പേഴ്സ് തന്നെയാണ്. അവർ ഇൻഫോർമേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബിൽഡിങ്ങിൻ്റെ മേളിൽ കയറുന്നുണ്ട്. സോ അവരെന്തായാലും ഇൻഫോർമേഷൻ ഒക്കെ എടുത്തിട്ട് വരട്ടെ. എന്തായാലും നമ്മുടെ ഗ്രൂ സ്ട്രീറ്റിൻ്റെ ഏരിയയിലോട്ട് ELD മെമ്പേഴ്സ് ആ തുടങ്ങിയ സമയത്ത് തന്നെ അപ്പം തന്നെ അടിച്ച് കയറിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല, അത് അപ്പം തന്നെ അവർ ഗ്രൂ സ്ട്രീറ്റിലോട്ട് എടുത്തിട്ട് എന്തായാലും തിരിച്ചു പോകുന്നുണ്ട്. ഇൻഫോർമേഷൻ ഗ്യാതർ ചെയ്യട്ടെ. നമുക്കതുപോലെ നമ്മുടെ ഡീമൺ ഈ ഒരു സ്ഥലത്ത് കളിക്കുന്ന, നമ്മുടെ എറർ ഈ ഒരു സ്ഥലത്ത് കളിക്കുന്നത്, നമ്മുടെ വെനം ഈ ഒരു പൊസിഷനാണ് കളിക്കുന്നത്. നമ്മുടെ KVA കളിക്കുന്ന ആ ഒരു പൊസിഷനിന് സാമ്യമായിട്ടാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതുപോലെ അമാനുണ്ട്, നമ്മുടെ ആകാശ് ജിനു ഉണ്ട്, കഴുകൻ ഷാജി ഇവരുണ്ട്, നമ്മുടെ സിനു ഇവിടെ ഉണ്ട്, നമ്മുടെ ട്രൈക്കോ ഇവിടെ ഉണ്ട്, ട്രൈക്കോ ഗെയിം ഇവിടെ ഉണ്ട്, പക്കി ഓപ്പി ഇവിടെ ഉണ്ട്, എഡ്ഗർ ഗെയിം ഈ ഒരു പൊസിഷൻ ഉണ്ട്. സോ അപ്പൊ നമുക്ക് കാത്തിരിക്കാം, നമ്മുടെ ഫൈറ്റ് എപ്പോൾ വരും നോക്കാം. എന്തായാലും നമ്മുടെ KVA മെമ്പേഴ്സ് ഉപയോഗിച്ച ആ ഒരു പൊസിഷൻ തന്നെയാണ് അവരിപ്പോഴും ഉപയോഗിക്കുന്നത് നമ്മുടെ SRRA മെമ്പേഴ്സ്. സോ SRRA മെമ്പേഴ്സ് തന്നെ എത്രത്തോളം അവർക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ELD മെമ്പേഴ്സ് എന്തായാലും ഈ ഒരു പൊസിഷനിലും നമ്മളെ കണ്ടിട്ടില്ല, നമ്മുടെ ഗ്ലോബിലൊന്നും ഇപ്പോൾ അവരില്ല, സ്റ്റിൽ അവരില്ല. അവരെന്തായാലും പതുക്കെ ടൈമൊക്കെ എടുത്ത് അവർക്ക് പറ്റുന്ന പോലെ തന്നെ അവർക്ക് കയറി എടുക്കട്ടെ, നമുക്ക് അവരെ കാത്തിരിക്കാം. ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, ഈ ഒരു പൊസിഷൻ നിൽക്കുന്നുണ്ട്. ഓക്കെ, മെക്കാനിക്കിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട് നമ്മുടെ ELD മെമ്പേഴ്സ്. സോ അവരെ ഒന്ന് പ്ലാനൊക്കെ ചെയ്ത് അവരെ പൊസിഷനൊക്കെ പറഞ്ഞു കൊടുത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുത്ത് എവിടെയൊക്കെ ആദ്യം കയറണം എന്നുള്ളൊരു അവരൊരു ചർച്ചയിലാണ് അവർ. എന്തായാലും അവർ ചർച്ചയായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒരു ചർച്ച ചെയ്ത് തീരുന്നവരവരും വെയിറ്റ് ചെയ്യാം. എന്തായാലും 2 വണ്ടി മാത്രമാണ് ഞാൻ അവിടെ സ്പോട്ട് ആയിട്ടുള്ളത്, ബാക്കി വണ്ടിയൊന്നും കാണുന്നില്ല. ഓക്കെ, ഒരു വണ്ടി കൂടെ അവരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്, എന്തായാലും 3 വണ്ടികളുടെ കൂടെ എത്തിയിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ആ 3 വണ്ടി തന്നെ എല്ലാവരും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇതിൽ 2 പേര് 4 ആയി, അതും 4 പേരുണ്ട്, അപ്പോൾ 8 പേരായി, ബാക്കി ഒരാൾ അവിടെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഓക്കെ, ഇവിടെ വേറെ ഇവിടെ വേറെ 2 വണ്ടി ഉണ്ട്, അപ്പോൾ എല്ലാം കൂടെ 4 വണ്ടി ഇവിടെ ഉണ്ട് ELD മെമ്പേഴ്സിൻ്റെ. സോ നമുക്ക് നോക്കാം, 4 വണ്ടി കൊണ്ടാണ് ELD മെമ്പേഴ്സ് പോകുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. 5 വണ്ടി ഉണ്ടോ എന്ന് അറിയുന്നില്ല. സോ അവർക്ക് അവരെ പ്ലാൻ പോലെ തന്നെ അവർക്ക് ചെയ്യാം. എന്തായാലും നമ്മുടെ ELD മെമ്പേഴ്സൊക്കെ ഈ ഒരു പൊസിഷനിൽ നമ്മുടെ ഡീമോ നിൽക്കുന്ന പൊസിഷനിലോട്ട് പിക്ക് ചെയ്തിട്ടുണ്ട്, നമ്മുടെ പുഷ് ചെയ്ത് കയറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ബിൽഡിങ്ങിലോട്ട് കയറാനാണ് തോന്നുന്നത് അവരെന്തായാലും. സോ ഇവിടെ തന്നെ ഒരു 5 പേരോളം ഇവിടെ ഈ ഒരു പൊസിഷൻ നിൽക്കുന്നുണ്ട്. സോ ഈ 5 പേരെന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ബേബി മേലോട്ട് കയറുന്നുണ്ട്, ഡീമൺ വേണമെങ്കിൽ അടിക്കാൻ പറ്റും ബേബി ഈ ഒരു പൊസിഷനിൽ. പക്ഷെ അങ്ങോട്ട് ഞാൻ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇവർ കയറുകയാണെങ്കിൽ, ഒരുമിച്ച് കയറുകയാണെങ്കിൽ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അവരിവിടെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയൊക്കെ പോകുന്നുണ്ട്, നമ്മുടെ കുമ്പിടി ഈ ഒരു പൊസിഷനിൽ കൂടെ പോകുന്നുണ്ട്. ഓക്കെ, നമ്മുടെ എറർ ആ ഒരു പൊസിഷനിലുള്ള ആൾക്കാർ അടിക്കുന്നുണ്ട്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ടാഗ് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുമ്പിടി അവിടെ ഒരു ബെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് തോന്നുന്നു. കുമ്പിടി എറണമാണെങ്കിൽ നല്ലോണം അടിക്കായിരുന്നു. എന്തായാലും കുമ്പിടി പോയിട്ടുണ്ട്, കുമ്പിടി കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ കേട്ടിട്ടുണ്ട് ഡീമ പീക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഡീമ താഴോട്ട് ചാട്ടിട്ടുണ്ട്, ഡീമം ഓഫ് റൂട്ട് ഓൺ ഫൂട്ടിലായിട്ടുണ്ട്. എന്തായാലും ഡീമ ആ ഒരു പൊസിഷൻ വിട്ട് വേറൊരു ഏരിയയിലോട്ട് പോകുന്നുണ്ട്. അപ്പം ഡീമോൺ എന്തായാലും ഈ ഒരു മതിൽ പിടിച്ചിട്ടുണ്ട്, ഡീമോണിൻ്റെ കുറച്ച് ആർമർ പോയിട്ടുണ്ട്. സോ ഡീമോൺ എന്തായാലും ഇനി ഹെൽത്ത് അടിക്കണം. നമ്മുടെ സ്റ്റോം ഫോഴ്സ് സൈഡിൽ നിന്ന് വീണിട്ടുണ്ട്. എന്തായാലും ഇനി ഈ ഒരു പൊസിഷൻ എന്തായാലും അവർക്ക് അവിടുന്ന് മാറിയിട്ടുണ്ട്. നമ്മുടെ ഡീമോ പോയത് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. ഡീമോ ഈ ഒരു പൊസിഷനിൽ അടുത്തോട്ട് വന്നിട്ടുണ്ട് വീണ്ടും. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇതിൻ്റെ അകത്തോട്ട് കയറാനാണോ പ്ലാൻ എന്നത് അറിയത്തില്ല. എന്തായാലും ഈ ഒരു പൊസിഷനിൽ നിന്ന് എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. എന്തായാലും എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. വീണ്ടും ഡീമോൺ ആ ഒരു പൊസിഷനിലോട്ട് കയറിയിട്ടുണ്ട്, തിരിച്ചു കയറിയിട്ടുണ്ട്. ഒരു പിക്കറ്റ് കിട്ടാനാണെങ്കിൽ ഈ പിക്കിന് വേണ്ടിയിട്ടായി നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ ഗ്രൂപ്പ് സ്ട്രീറ്റാണ് ഇത്രവണ റെഡ് സോണിൽ പെട്ടത്. എന്തായാലും ഗ്രൂപ്പ് സ്ട്രീറ്റ്, സോ ഗ്രൂപ്പ് സ്ട്രീറ്റ് ഇൻ ഈസ് ഇൻ റെഡ് സോൺ. സോ ഇനി എന്തായാലും ഇപ്പോൾ ഡിഫെൻഡ് ചെയ്തിരിക്കുന്ന നമ്മുടെ SRRAക്ക് ഒരു പ്രശ്നമില്ല, ഗ്രൂപ്പ് സ്ട്രീറ്റിലാണ് പണി. ഇനി അടുത്ത് അങ്ങോട്ട് വരുന്ന റെഡ് സോൺ അതായിരിക്കും നമ്മുടെ SRRAക്ക് പണി കിട്ടുന്നത്. അതിന് മുമ്പ് ELD മെമ്പേഴ്സ് ഒരാളെ പോലും വീഴാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഒരാൾ നിൽക്കുന്നവരൊക്കെ കുമ്പിടി ഈ ഒരു പൊസിഷനിൽ കയറി വരുന്നുണ്ട്. കുമ്പിടി ഒറ്റയ്ക്കാണ് ഈ ഒരു പൊസിഷൻ വരുന്നത്. അതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം SRRA ഗ്യാങ് മെമ്പേഴ്സ് ആണ്. കുമ്പിടി ഒറ്റയ്ക്കാണ് ഈ ഒരു പൊസിഷൻ നിൽക്കുന്നത്. മേ ബി ഒരു പണിയിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും വണ്ടി ഇവരെ ഈ ഗ്രൂപ്പ് സ്ട്രീറ്റിൻ്റെ ഏരിയയിലോട്ട് എന്തായാലും വണ്ടി വരുന്നുണ്ട്. ഈ കുമ്പിടിക്ക് നല്ലപോലെ ടാഗ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ സിനുവും നമ്മുടെ ട്രൈക്കോയും കൂടെ
ഉള്ള ഒരു കോംബോ നമ്മളോട് കണ്ടു. നൗ നമ്മുടെ ELD മെമ്പേഴ്സ്, നമ്മുടെ SRRA മെമ്പേഴ്സ്, ELD മെമ്പേഴ്സ് കൂടുതലുള്ളത്. സോ ഈ ഗ്രൂപ്പ് സ്റ്റേറ്റിൽ ഓൺ ഫൂട്ടിൽ തന്നെ അവർ കയറി പുഷ് ചെയ്യാനാണ് തോന്നുന്നത്. നമ്മുടെ കുമ്പിടി ഇതാ ഓടി വന്നത്, മറ്റേ സിനിമ കാണുന്ന ദേഹത്തിൽ നിങ്ങളുടെ മോൻ എന്ന് പറയുന്ന പോലെ നമ്മുടെ കുമ്പിടി എല്ലാ അടിയും മാച്ചുകൊണ്ട് ഓടി വന്നിട്ടുണ്ട്. ഇത് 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 കഴപ്പ്. ഓക്കെ, അല്ല കഴപ്പല്ല, നമ്മുടെ ബിൽഡിങ്ങിലോട്ട് പുഷ് ചെയ്താൽ ഞാൻ വരച്ച് വീണ്ടും ആ ഒരു റോഡിൽ കൂടെ പോകാനുള്ള പരിപാടിയാണ്. എന്തായാലും സ്റ്റോൺ ഫോഴ്സിന് വണ്ടി എത്തിയതുകൊണ്ട് തന്നെ നല്ലൊരു ടാഗ് ഇട്ടിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ നടക്കുന്ന അറിയത്തില്ല, എന്തായാലും നല്ല പോലെ എല്ലാ സൈഡിൽ നിന്ന് അടിയിട്ടുന്നുണ്ട്. നോക്കിക്കൊണ്ടിരിക്കണേ എഡ്ജ് ഗെയിം, എന്തായാലും ആർമർ അടിക്കാനാണ് ഇതൊരു ട്രൈ ചെയ്യുന്നത്. സോ മേ ബി എന്റെ വിജയൻ, എന്റെ മോനെ വിജയ, മോനെ വിജയൻ നല്ല പോലെ ടാഗ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ എഡ്ഗർ ഗെയിം നല്ല പോലെ ടാഗ് കൊടുത്തിട്ടുണ്ട്. എന്റെ മോനെ ട്രൈക്കോ വിജയൻ ELD മെമ്പർ പിക്ക് ചെയ്തിട്ടുണ്ട്, ഒരാൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിജയൻ ELD ഞാൻ പറഞ്ഞുള്ളൂ, അതിന് മുന്നേ ട്രൈക്കോ ഗെയിം വിഷയാടി. എന്റെ മോൻ ഇത്രയും ഫാർ അവയും തന്നെ അടിച്ചിട്ടിട്ടുണ്ട്. നല്ലൊരു പിക്ക് പോയി ട്രൈക്കോ ഗെയിമിംഗ് വിഷയം പിക്കായിരുന്നു അത്. എന്തായാലും അത്രയും ദൂരം നിന്നാണ് നമ്മുടെ ട്രൈക്കോ ഗെയിം അടിച്ചിട്ടുള്ളത്. എന്തായാലും ട്രൈക്കോ ഗെയിമിനെതിരെ ബൂം ബൂം അടിക്കുന്നുണ്ട്, സുല അടിക്കുന്നുണ്ട്. എന്തായാലും അത് നമ്മുടെ ട്രൈക്കോ ഗെയിമിനൊന്നും പറ്റിയില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും നല്ലൊരു പിക്ക് ബൈ ട്രൈക്കോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ റെഡ് സോൺ വരുന്നതിന് മുമ്പ് ഒരു ഒരു പിക്ക് കൊടുക്കലെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാലും ഒരു പിക്ക് പോയിട്ടുണ്ട് നമ്മുടെ ELD മെമ്പേഴ്സിന്. എന്തായാലും കുമ്പിടി എഡ്ഗർ ഗെയിമിന് നല്ല പോലെ ടാഗ് കൊടുക്കുന്നുണ്ട്. എന്തായാലും വാർഡാങ്ക് ആയിട്ട് നമ്മുടെ എഡ്ഗർ ഗെയിമിന് നല്ല പോലെ ടാഗ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് മിസ്സിനാണ് എഡ്ഗർ ഗെയിം അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. എനിക്ക് എഡ്ഗർ ഗെയിമിന് ഈ ഒരു വാൾഡ് ബാങ്ക് ബഗ് അറിയത്തില്ലെന്ന് തോന്നുന്നു. സോ എന്തായാലും എഡ്ഗർ ഗെയിമിന് നല്ല പോലെ ടാഗ് ഇട്ടിട്ടുണ്ട്. സോ നമ്മുടെ എസ്ക്രളിന് എന്തായാലും ആർമർ പോയിട്ടുണ്ട്. എസ്ക്രളിൽ എന്തായാലും ഇനി ആർമർ അടിക്കണം. സുല സ്റ്റിൽ നമ്മുടെ കവർ ചെയ്ത് അടിക്കാൻ നോക്കുവാണ് നമ്മുടെ ട്രൈക്കോനൊക്കെ എതിരെ. എന്തായാലും ഓക്കെ, 10 സെക്കൻഡിനുള്ളിൽ തന്നെ അടുത്ത റെഡ് സോൺ വരും. ഈ റെഡ് സോൺ ആർക്ക് പണിയെടുക്കും നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് കണ്ടറിയാം. സോ നമ്മുടെ എസ്ക്രളിന് എന്തായാലും ഇതുവരെ ആർമർ അടിച്ചിട്ട് എസ്ക്രള് സ്റ്റിൽ ചെക്ക് ചെയ്യാണ് അടിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും എഡ്ഗർ പഴയ പൊസിഷൻ തന്നെ വന്നിട്ടുണ്ട്. എഡ്ഗർ ഒരു പിക്കിന് വേണ്ടി നോക്കിയിരിക്കുകയാണ്. എഡ്ഗർ അടിക്കുന്നുണ്ട്. എഡ്ഗർ ആരെയാണ് അടിക്കുന്നതല്ല, എന്തായാലും എഡ്ഗറിനെ കവർ ചെയ്ത് ബാക്കിയുള്ള അടിക്കുന്നുണ്ട്. റെഡ് സോൺ വന്നത് നമ്മുടെ എറിൻ്റെ മണ്ടയ്ക്കാണ്. എന്തായാലും എറർ ഈ ഒരു പൊസിഷൻ തന്നെ നിൽക്കുന്നുണ്ട്. സ്റ്റിൽ എറിന് ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. സോ എഡ്ഗർ ആ പൊസിഷൻ തന്നെ കയറാൻ പറ്റുമെന്നു നോക്കാം നമുക്ക്. എന്തായാലും അവർ സ്റ്റിൽ ട്രൈയിങ് ആണ്. ഇവർ എനിക്ക് ഒന്ന് വണ്ടി കൊണ്ട് വെച്ചാലേ ഈ ഒരു പൊസിഷൻ കയറാൻ പറ്റുമെന്ന് തോന്നുന്നത്. എനിക്കറിയത്തില്ല, മേ ബി കയറാൻ പറ്റുമായിരിക്കും ഈ ഒരു പൊസിഷൻ നിന്നിട്ട്. എന്തായാലും അവർ ട്രൈ ചെയ്യുന്നുണ്ട്, സ്റ്റിൽ ട്രൈയിങ് ആണ്. നമ്മുടെ ദേവസ്വനൊക്കെ സ്റ്റിൽ ട്രൈയിങ് ആണ്. അവർക്ക് എന്തായാലും നമ്മുടെ ഫുൾ ഹോൾഡൗൺ ആക്കിയാൽ അവർക്ക് ടർഫ് കിട്ടുള്ളൂ. സോ അവരിപ്പോൾ തന്നെ കളിച്ച് തുടങ്ങണം. ഇനിയും വെയിറ്റ് ചെയ്താൽ ഒരു ഹോൾഡൗണിൻ്റെ ആ ഒരു സ്ഥിതിക്ക് പോയാലേ അവർക്ക് ടർഫ് കിട്ടുള്ളൂ. സോ അവർക്ക് ഇപ്പം തന്നെ അടിച്ച് തുടങ്ങണം. നമ്മുടെ സുലയും സ്റ്റോമും ഈ ഒരു സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. സോ ഇതിൻ്റെ മേളിൽ കയറി അടിക്കാനാണോ പ്ലാൻ എന്ന് അറിയത്തില്ല. എന്തായാലും അവർ ആ ഒരു പൊസിഷൻ എത്തിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു പൊസിഷൻ കയറാൻ പറ്റില്ലാത്തതുകൊണ്ട് അവർ അവരൊന്ന് മാറിയിട്ടുണ്ട്. സോ ആ ഒരു ഏരിയയിൽ നിന്ന് പീക്ക് ചെയ്ത് അടിക്കാൻ പറ്റുമെന്നാണ് ഇപ്പം സ്റ്റോം ഫോഴ്സ് നോക്കുന്നത്, നമ്മുടെ സുല നോക്കുന്നത്. സോ ആ ഒരു പൊസിഷൻ ഓക്കെ, സുല അടിക്കുന്നുണ്ട്. സുല എന്തായാലും അടിക്കുന്നുണ്ട്. സുല അടിച്ചിട്ട് കൊള്ളുന്നില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും ബ്ലാക്ക് സ്റ്റോൺ നല്ല പോലെ ടാഗ് ഇട്ടുണ്ട്. ബ്ലാക്ക് സ്റ്റോണിൻ്റെ ആർമർ പോയി, അതുപോലെ തന്നെ ഹെൽത്ത് പാതിയായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ബ്ലാക്ക് സ്റ്റോണും അവിടുന്ന് മാറി ഹെൽത്ത് അടിക്കുന്നുണ്ട്. എസ്കലിൻ്റെ ആർമർ പോകുന്നുണ്ട്, നിന്നടിക്കണം. നമ്മുടെ എസ്കൽ സ്റ്റിൽ ഹെൽത്ത് ഇല്ലാതെ തന്നെ അടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഈ ഒരു പൊസിഷൻ തന്നെ ഹെൽത്ത് ഇല്ലാതെ അടിക്കണ ആർമർ തീർന്നിട്ടുണ്ട്. എസ്കലിനെ അടിച്ചിട്ടുണ്ട്, സിനു ആണ് എസ്കലിനെ അടിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ പറഞ്ഞ പോലെ തന്നെ സിനു ട്രൈക്കോ നിന്ന് വിഷയ അടിയാണ് അവിടെ അടിക്കുന്നത്. എന്തായാലും നല്ല പോലെ ടാഗ് കൊടുക്കുന്ന ട്രൈക്കോയും സിനു കൂടെ നിന്നിട്ട് എല്ലാവർക്കും നല്ല പോലെ ടാഗ് കൊടുക്കുന്നു. നമ്മുടെ എറർ ഗെയിമിനൊക്കെ ആ ഒരു പൊസിഷൻ നിന്ന് നല്ല പോലെ അടിക്കാൻ പറ്റും. ബ്ലാക്ക് സ്റ്റോൺ വീണ്ടും കയറി അടിക്കുന്നത് നോക്കുന്നുണ്ട്. എന്തായാലും സിനു ബ്ലാക്ക് സ്റ്റോൺ ജസ്റ്റ് മിസ് ബ്ലാക്ക് സ്റ്റോൺ വീണ്ടിട്ടുണ്ട്. ട്രൈക്കോ ഗെയിമിംഗ് ആണ് ആദ്യം ബ്ലാക്ക് സ്റ്റോണെ വീഴ്ത്തിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു രണ്ടുപേർ നിന്നിട്ട് ഇപ്പോൾ ELD മെമ്പേഴ്സിന് 3 വരെയാണ് ഡൗൺ ആക്കിയിട്ടുള്ളത്. ഇനി ELD മെമ്പേഴ്സ് വെറും 7 പേരാണ് ബാക്കി. ബാക്കി സൈഡിൽ നിന്നൊക്കെ നമ്മുടെ ELD മെമ്പേഴ്സിന് അടിക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ തന്നെ ELD മെമ്പേഴ്സ് ഭയങ്കരമായിട്ട് പണി പാളി പോലെ സിറ്റുവേഷൻ ആയിട്ടുണ്ട്. ഈ ഒരു പൊസിഷൻ നമ്മുടെ അയാം ഗ്രൂപ്പ് മേളിക്കാർ അടിക്കുന്നുണ്ട്. ഇത് എന്തായാലും ഒരു ഹോൾഡൗൺ വേണ്ടിയിട്ട് ഇവരെന്തായാലും നോക്കണം. അത് നോക്കിയാലേ ഇനി നടക്കുള്ളൂ. ഇനി 10 മിനിറ്റാണ് ബാക്കിയുള്ളത്. നമ്മുടെ റെഡ് സോൺ എത്തിയിട്ടുണ്ട്, നമ്മുടെ റെഡ് സോൺ എത്തിയിട്ടുണ്ട്. സോ നമ്മുടെ ഈ ഒരു പൊസിഷൻ നിൽക്കുന്നവർക്ക് പണിയായിട്ട് ഇത് റെഡ് സോൺ വന്നിട്ടുണ്ട്. പക്ഷേ 4 പേര് മാത്രമാണ് ഈ ഒരു പൊസിഷൻ ഉള്ളത്. നമ്മുടെ ELD മെമ്പേഴ്സ് 3 പേര് ഡൗൺ ആയിട്ടുണ്ട്. സോ ELD മെമ്പേഴ്സ് എല്ലാവരും ഈ ഒരു പൊസിഷൻ നിൽക്കുകയാണെങ്കിൽ മേ ബി ഇൻഫ്ലുവൻസ് കുറഞ്ഞു തുടങ്ങും. ഓക്കെ, പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇൻഫ്ലുവൻസ് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, 99 ആയിട്ടുണ്ട്. സോ എന്തായാലും വലുതായിട്ട് കുറയത്തൊന്നുമില്ല, കാരണം ഒരാൾ മാത്രം ഇതിലൊരു ബാലൻസ് അല്ലാതായിക്കോ. എന്തായാലും റെഡ് സോൺ പോകുമ്പോൾ വീണ്ടും അവർക്ക് ഇൻഫ്ലുവൻസ് കയറുന്നതായിരിക്കും. സ്റ്റിൽ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, അമ്മാൻ്റെ ഒക്കെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. എന്തായാലും നല്ല പോലെ ആൾക്കാർ ടാഗ് കൊടുക്കുന്നുണ്ട്. ഗോൾഡടിക്ക് നമ്മുടെ ബെനോക്കെ. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ നമ്മുടെ ELD മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ ബെനോക്കെ നല്ല പോലെ ടാഗ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ വേഴ്സേക്ക് നല്ല പോലെ ഹെൽത്ത് പോയിട്ടുണ്ട്. ബേബിക്ക് നല്ല പോലെ ഹെൽത്ത് പോയിട്ടുണ്ട്. എന്തായാലും ആ ഒരു പൊസിഷനിലാണ് നമ്മുടെ ELD മെമ്പേഴ്സ് നിൽക്കുന്നത്. ഇതിൻ്റെ മേളിക്കേറി അടിക്കാനാണോ നോക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ELD മെമ്പേഴ്സിൽ ഒരാളും കൂടെ ഈ ഒരു പൊസിഷൻ എത്തിയിട്ടുണ്ട്. അവരെല്ലാം വെളിയിലാക്കി നിൽക്കുന്നുണ്ട് തന്നെ. ഈ ഒരു റെഡ് സോൺ വെറുതെ ആവുന്നുണ്ട്, അവരെ ഇൻഫ്ലുവൻസ് എല്ലാം തട്ടാവുന്നുണ്ട്. എന്തായാലും ഈ ഒരു പൊസിഷനിൽ എന്തായാലും വെറുതെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്.
അങ്ങോട്ട് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഡാമേജ് ആവുന്നില്ല. സോ ഈ ഒരു പൊസിഷനിൽ മേളിൽ കയറാൻ ഡീമോണിൻ്റെ അടുത്തോട്ട് കയറാനുള്ള പരിപാടിയാണ് നോക്കുന്നത് തോന്നുന്നു. നമ്മുടെ ELD മെമ്പേഴ്സ് ഞാൻ ഗ്രൂട്ടും ഇവരെല്ലാം കൂടെ ഈ ഒരു പൊസിഷനിൽ അടിക്കുന്നുണ്ട്. ഓക്കെ, ഡീമോൺ അടിച്ചിട്ടുണ്ട്, നമ്മുടെ കുമ്പിടി അടിച്ചിട്ടുണ്ട്. കുമ്പിടിക്ക് നല്ല പല ഹെൽത്ത് വീട്ടുമെങ്കിലും നമ്മുടെ ഡീമോൺ അടിച്ചിട്ടുണ്ട് കുമ്പിടി. ഇത് കുറച്ചും കൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ ഇവർക്ക് ഒരു നല്ലൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. എന്തായാലും ഇനി 7 മിനിറ്റാണ് ബാക്കിയുള്ളത്. ഇനി എല്ലാവരും കയറി അവർക്ക് പുഷ് ചെയ്ത് അടിച്ചാലേ അവർക്ക് എന്തെങ്കിലും നടക്കാൻ പറ്റും. 7 മിനിറ്റാണ് ഉള്ളത്, ഇവർക്ക് ഇനി ടൈം വേസ്റ്റ് ചെയ്യാനുള്ള സമയമില്ല. എന്തായാലും അതൊരു നല്ല പിക്കായിരുന്നു കുമ്പിടി എടുത്തത്. സോ അവർ ആ ഒരു പൊസിഷൻ വിട്ടിട്ട് വീണ്ടും പോകുന്നുണ്ട് നമ്മുടെ ELD മെമ്പേഴ്സ്. അവിടെ പണി വാളിയിട്ടുണ്ട് അവരെ കാറ്. എന്തായാലും നല്ല പോലെ ടാഗ് കയറുന്നുണ്ട്. ഇവരെന്തുകൊണ്ട് ഈ ഒരു പൊസിഷനിലോട്ട് വന്നു അറിയത്തില്ല. എറിൻ്റെ ആ ഒരു പൊസിഷനിൽ കയറുന്ന ഏറ്റവും ബെറ്റർ. എനിക്കിത് ബെയ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഇങ്ങനെ ഓപ്പണിംഗ് കൂടെ ഓടുന്നതെന്ന് തോന്നുന്നത്. ജെക്കോ അവിടെ അടിക്കാൻ നിൽക്കുന്നുണ്ട്. ഓപ്പണിൽ കൂടെ നമ്മുടെ ELD മെമ്പേഴ്സ് എല്ലാവരും കയറുന്നുണ്ട്. നമ്മുടെ ELD മെമ്പേഴ്സ് എല്ലാവരും ഒരുമിച്ച് അടിക്കുന്നുണ്ട് നമ്മുടെ ELD-ക്കെതിരെ. അതുപോലെ തന്നെ ELD മെമ്പേഴ്സിനെ എല്ലാ സൈഡിൽ നിന്ന് അടിക്കിട്ടുന്നുണ്ട്. SRRA മെമ്പേഴ്സ് എല്ലാവരും എല്ലാ സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്. നമ്മുടെ രണ്ട് പേർക്ക് നല്ല പോലെ ടാഗ് പോയിട്ടുണ്ട്. നമ്മുടെ ആർമർ പോയിട്ടുണ്ട്. നമ്മുടെ സ്റ്റോം പേഴ്സേക്കും ബേബിക്കും നല്ല പോലെ ഓർമ്മ പോയിട്ടുണ്ട്. എൻ്റെ മോൻ നമ്മുടെ ആദർശ് ജിനു നമ്മുടെ സ്റ്റോം പേഴ്സിനെ എടുത്തിട്ടുണ്ട്. ദൂരെ നിന്ന് അപ്പുറത്തെ ഒരു ബേസിൽ നിന്ന് അടിച്ചിട്ടുണ്ട്. ദേവാസുരനൊക്കെ നല്ല പോലെ ടാഗ് കയറുന്നുണ്ട്. സീനു അടിക്കുന്നുണ്ട്, എല്ലാവരും അടിക്കുന്നുണ്ട്. എന്തായാലും ഓപ്പൺ ചെയ്ത് നമ്മുടെ ഭൂമ സുല അടിച്ചിട്ടുണ്ട്. ട്രൈക്കോ എടുത്തിട്ടുണ്ട് നമ്മുടെ സുല. കുമ്പിടി ഈ ഒരു പൊസിഷനെ മേളിൽ കയറുന്ന ഭയങ്കര മണ്ടത്തരമാണ്. പല പല സൈഡിൽ നിന്ന് അടിക്കാൻ പറ്റും. എന്തായാലും കുമ്പിടീനെ പക്കിയോപ്പി അടിച്ചിട്ടുണ്ട്. പക്കിയോപ്പി കുമ്പിടീനെ എടുത്തിട്ടുണ്ട്. എന്തായാലും ദേവാസുരൻ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നുണ്ട്. ജെക്കോ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നുണ്ട്. ബ്രൂട്ട് ഈ ഒരു പൊസിഷൻ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയയിൽ അവർ വന്ന് എന്തിനാണെന്ന് അറിയത്തില്ല. ആ ഒരു പിക്ക് കിട്ടിയപ്പോൾ അവർ ആ ഒരു എറിൻ്റെ ഒക്കെ സൈഡിൽ കൂടെ പോയി തന്നെ പിക്ക് എടുക്കുന്നതിന് ഏറ്റവും ബെറ്റർ. അവർ ഈ ഒരു പൊസിഷൻ വന്നാണ് ഏറ്റവും മണ്ടത്തരമായിപ്പോൾ. എന്തായാലും ഇനി ബാക്കി ELD മെമ്പേഴ്സ് എനിക്ക് തോന്നുന്നു 3-4 പേരെ ബാക്കിയുള്ളതെന്നാണ് തോന്നുന്നത്. എന്തായാലും SRRA 9 പേരോളം ബാക്കിയുണ്ട്. സ്റ്റിൽ നമ്മുടെ പക്കിയും എഡ്ജറും കൂടെ ഈ ഒരു സ്ഥലത്ത് പിക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. ജെക്കോനെ നല്ലപോലെ ടാഗ് ചെയ്യാൻ നോക്കുന്നുണ്ട്. എന്തായാലും ഹെൽത്ത് ഒന്നും പോയിട്ടില്ല. സോ ജെക്കോ പിറകെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി 4 പേരാണ് ബാക്കിയുള്ള ELD മെമ്പേഴ്സ്. ഇവർക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. സോ ഒരു ഓപ്പണിൽ ഒരു ബെയ്റ്റിന് വേണ്ടി ഓടിയത് അത് എന്തായാലും സക്സസ് ആയിട്ടില്ല. സോ അത് ജസ്റ്റ് ഒരു മണത്തരം പോലെ ആയിപ്പോയി. ഓക്കെ പ്ലസ് 3 പേരാണ് ബാക്കി. ട്രൈ സിനുവിന് നല്ല പോലെ ടാഗിട്ടുണ്ട്. എന്തായാലും ട്രൈക്കോ നല്ല പോലെ നമ്മുടെ ദേവാസിനെ എടുത്തിട്ടുണ്ട്. സോ ട്രൈക്കോനാണ് ഏറ്റവും കൂടുതൽ പിക്ക് ഇട്ടിട്ടുണ്ട്. സോ ട്രൈക്കോ തന്നെ ആയിരിക്കും MVP. എന്തായാലും നല്ലൊരു ഹോൾഡിംഗ് തന്നെയാണ് നമ്മുടെ SRRA ചെയ്യുന്നത്. ബേബിക്ക് നല്ലപോലെ ടാഗ് വരുന്നുണ്ട്. ബേബിക്ക് പല സൈഡിൽ നിന്ന് അടിയിട്ടുന്നുണ്ട്. ബേബിക്കും ജെക്കോനും ആർമർ പോയിട്ടുണ്ട്. സോ 2 പേരും ആർമർ പോയി പെട്ടിക്കുന്നുണ്ട്. നമ്മുടെ സിനുവൊക്കെ ഓപ്പണി വരുന്നുണ്ട്. സിനുവും വെനവും ഓപ്പണി വരുന്നുണ്ട്. ഇനി ഒരു നേർക്കു നേരെയുള്ള അടിക്ക് വേണ്ടിയാണ് വരുന്നത്. എന്തായാലും സിനുവും വെനവും ഈ ഒരു പൊസിഷൻ വരുന്നുണ്ട്. നമ്മുടെ ബേബ് ഇതുവരെ അറിഞ്ഞിട്ടില്ല. രണ്ടുപേരും ഈ ഒരു പൊസിഷൻ പിടിച്ചിരിക്കുകയാണ്. സിനു എത്തിയിട്ടുണ്ട്, നമ്മുടെ പിറകിൽ തന്നെ എത്തിയിട്ടുണ്ട്. അവർ കണ്ടിട്ടുണ്ട്, ജെക്കോ അടിക്കുന്നുണ്ട്, സിനു അടിക്കുന്നുണ്ട്, ജെക്കോ ബേബി അടിക്കുന്നുണ്ട്, വെനം പ്രോയും സിനു അടിക്കുന്നുണ്ട്. നല്ല പോലെ ടാഗ് രണ്ടു പേർക്ക് നല്ല പോലെ ബേബി അടിച്ചിട്ടുണ്ട്, വെനാണുണ്ട്, ബേബിനെ അടിച്ചത്, ജെക്കോ തന്നെ സിനു അടിച്ചിട്ടുണ്ട്. ട്രൈക്ക് ഇറങ്ങുന്നുണ്ട്, ഗ്രൂട്ട് കണ്ടിട്ടുണ്ട്. ഇതിൽ പക്കിയോപ്പിട്ട് ഗ്രൂട്ടിന്റെ ബേക്കിലോട്ട് വരുന്നുണ്ട്. എല്ലാവരും നമ്മുടെ ഗ്രൂട്ടിനെ എതിരെയാണ് വരുന്നത്. പക്കിയാണ് ആദ്യം നമ്മുടെ ഗ്രൂപ്പിനെ കാണാൻ പോകുന്നത്. പക്കി അടിക്കാൻ വരുന്നുണ്ട്. പക്കി അറിയാ മേലോട്ട് കയറുന്നുണ്ട്. പക്കിനെ അടിക്കുന്നുണ്ട്. ഗ്രൂട്ട് ബേക്കിലുള്ള ആളെ കണ്ടിട്ടില്ല. എന്തായാലും പക്കി ബേക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. പക്കി ഓപ്പി അടിച്ചിട്ടുണ്ട്. ഐ എം ഗ്രൂട്ടിനെ എന്തായാലും നമ്മുടെ ഐ എം ഗ്രൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ELD മെമ്പേഴ്സ് എല്ലാവരും ഡൗൺ ആണ്. സോ നൈസ് പ്ലേ ബൈ നമ്മുടെ SRRA. ഇവിടെ എഴുതി ഓക്കെ. ആകാശ് കില്ലിട്ടി എൻ്റെ സന്തോഷത്തിൽ നടിക്കുന്നുണ്ട് ആരെയൊക്കെ. സോ നൈസ് പ്ലേ ബൈ ELD. അവർ നല്ലപോലെ ട്രൈ ചെയ്തു. സോ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം.